പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എന്നെ കാണാനും മറ്റേ ടീച്ചേഴ്സിനെ കാണാനും വരുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങൾക്കെല്ലാം വളരെ സന്തോഷകരമായ ഒരു ക്രിസ്മസും പുതുവത്സരവും ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഈ നമുക്ക് നമ്മുടെ രാജ്യത്തും ലോകത്തെമ്പാടും വന്നിരിക്കുന്ന ഈ ദുരിതകാലം മറികടന്ന് വളരെ ഐശ്വര്യസമൃദ്ധമായ ലോകം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഐശ്വര്യസമൃദ്ധമായ ഭാവി ഉണ്ടാകട്ടെ എന്ന് വളരെ സ്നേഹത്തോടുകൂടെ. എല്ലാ വിദ്യാർത്ഥികളും അന്വേഷിക്കുന്നുണ്ട് പല കാര്യങ്ങളൊക്കെ, ഓരോന്ന് ക്ലാസ്സിലെ കാര്യമൊക്കെ പറഞ്ഞു. 27 വർഷം മുമ്പുള്ള എന്നെ നിങ്ങൾ ഓർമ്മിക്കുന്നതിലും എൻ്റെ വാക്കുകളൊക്കെ നിങ്ങൾ ഓർമ്മിക്കുന്നതിലും എനിക്ക് വളരെ വളരെ സന്തോഷം. എക്കാലവും ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് കൂടി നിങ്ങൾ എന്നെ കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നുള്ളതേ ഒരു അധ്യാപകൻ എന്നുള്ളതുണ്ടെങ്കിലും നിങ്ങളോടുള്ള എൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ളതാണ്. സാറിന് ഇപ്പോഴത്തെ ആ എഴുത്തിനെ കുറിച്ച് രണ്ട് വാക്കുകളൊന്ന്. ഞാനിപ്പോൾ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം എന്ന് പറയുന്ന പ്രസിദ്ധമായ, അതായത് 16-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ആ കൃതി, ഇപ്പോഴും ജനമനസ്സുകളിൽ നിലനിൽക്കുന്ന ആ കൃതിയെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒരു പുസ്തകം രചിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ പദങ്ങളുടെ അർത്ഥങ്ങൾ, അതിൻ്റെ കൂട്ടർത്ഥങ്ങൾ, ഇതെല്ലാം സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആ ഗ്രന്ഥം മുഴുവൻ ഒരു പുസ്തകത്തിൻ്റെ ഒരു സൈഡിൽ അതിൻ്റെ മൂലകൃതിയും വലത്തെ സൈഡിൽ അതിൻ്റെ അർത്ഥവും ഉൾക്കൊള്ളുന്ന രീതിയിൽ, കൂട്ടർത്ഥം ഉൾക്കൊള്ളുന്ന രീതിയിൽ ഞാനത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 2021-ൽ അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അന്നത്തെ സ്കൂളിൽ അധ്യാപകനെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതികൾ രണ്ട്. ഒന്ന് അവൻ്റെ ജന്മഭൂമിയും ഒന്ന് അവൻ്റെ കർമ്മഭൂമിയുമാണ്. എൻ്റെ ജന്മഭൂമിയിലെ ചാരുകസേരയിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതേസമയം കർമ്മഭൂമി എന്ന് പറയുന്നത് പാമ്പാടിയാണ്. പാമ്പാടുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ അത് ശിവൻ്റെ ഒരു സാന്നിധ്യമുണ്ടല്ലോ. ശിവൻ്റെ കഴുത്തിലാണല്ലോ പാമ്പാടുന്നത്. എപ്പോഴും ഒരു ശിവഭഗവാന്റെ മംഗളദായകനായി ശിവഭഗവാന്റെ ഒരു സാന്നിധ്യം പാമ്പാടിയിൽ എപ്പോഴും ചെറുവള്ളിക്കാവിലമ്മയോടെയുണ്ട്. ആ ഒരു അന്തരീക്ഷത്തിലാണ് ഉച്ചിക്കൽ പള്ളിയുമുണ്ട്. അങ്ങനെ എല്ലാവരും മതസൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഉള്ളൊരു ഉച്ചിക്കൽ സ്കൂളിലാണ് ഞാൻ വർഷങ്ങളോളം, ഏതാണ്ട് 3 പതിറ്റാണ്ടുകളോളം അധ്യാപകനും അതേസമയം അതിൻ്റെ പ്രഥമാധ്യാപകനുമായിട്ട് ജോലി ചെയ്ത വർഷങ്ങളാണ്. അതെന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയ മഹാഭാഗ്യമാണ്. ഒരു അധ്യാപകൻ്റെ വിജയ പതാക വാഹകരെന്ന് പറയുന്നത് തന്നെ അവരുടെ കുട്ടികളാണ്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപകനെ കാണാൻ ഈ വാർദ്ധക്യകാലത്ത് അവരെത്തിച്ചേരുക എന്ന് പറയുന്നത് തന്നെ ഒരു അധ്യാപകൻ്റെ ഏറ്റവും വലിയ മഹത്വമായിട്ട് ഞാനതിനെ കണക്കാക്കുന്നു. അത് ഒരു ഇന്ത്യ ഗവൺമെൻറ്റോ ഒരു കേരള ഗവൺമെൻറ്റോ തരുന്ന അവാർഡിനേക്കാൾ ഉപരി താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ തരുന്ന അവാർഡാണ് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ അവാർഡ് എന്ന് വിശ്വസിക്കുന്നു. മറ്റേത് കൃത്രിമമായിട്ട് ഗവൺമെൻറ്റിൻ്റെ പുറകെയും ഒക്കെ പോയി നേടുന്ന അവാർഡാണ്. ഇതൊന്നുമില്ലാതെ തന്നെ പരപ്രേരണയില്ലാതെ എന്നെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന് ഈ നിൽക്കുന്ന നിങ്ങളോടും, അതോടൊപ്പം തന്നെ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട നിങ്ങളുടെ കൂട്ടുകാരോടും, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാകുള്ള എല്ലാ കുട്ടികളോടും, ആ സ്കൂളിൽ പഠിച്ച എല്ലാ കുട്ടികളോടും എനിക്കുള്ള അഗൈതവുമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ പ്രകാശിക്കുന്നു. സാറ് പഴയ സ്റ്റൈലിൽ ഒരു നർമ്മ രസം എന്ന് പറയാമോ? ഞാൻ സ്കൂളിൽ പഠിപ്പിച്ച രീതിയിലുള്ള നർമ്മം എന്ന് പറയുന്ന നമ്മൾ മനഃപൂർവ്വം ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ട് സന്ദർഭോചിതമായിട്ടുണ്ടാകുന്നതാണ് ഈ നർമ്മബോധം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു അനുഭവം നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ ഒരിക്കലും ഒരു ക്ലാസ്സിൽ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കുമാരനാശാനെ കുറിച്ചാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുമാരനാശാനെ കൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് കുമാരനാശാൻ പണ്ട് ബോട്ടപകടത്തിൽ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ആ ബോട്ടപകടത്തിൽ ഇങ്ങനെ മരിച്ച എന്ന് കേട്ടപ്പോഴത്തേന് ഞാൻ പറഞ്ഞപ്പം ഒരു കുട്ടി എന്നോട് സംശയം ചോദിച്ചു. അതെന്നെ സാറേ, ബോട്ടപകടത്തിൽ പെട്ടപ്പോഴത്തേന് കുമാരനാശാൻ നീന്തി രക്ഷപ്പെടാൻ മേലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു.
ശരി കുമാരനാശാൻ നീന്തൊക്കെ അറിയാമായിരുന്നു, പക്ഷെ നമ്മൾ നീന്തുമ്പോഴത്തേനും വരുന്നൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നീന്തറിയാമെങ്കിലും മറ്റുള്ളവർ നീന്തറിയാൻ മേലാത്തവരാണെങ്കിൽ അവർ നമ്മളെ പിടിച്ചു വന്ന് മുക്കിക്കൊണ്ട് പോകും. പിന്നെ ചെയ്യാവുന്നത് അവരുടെ പിടുത്തം നമ്മളിൽ പെടാതെ അവരുടെ തലമുടിയെ പിടിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ വന്ന് കൊണ്ടുപോകാനാണ് പറ്റുന്നത്. അങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് മുങ്ങിച്ചാകാൻ തുടങ്ങുന്നവരുടെ തലമുടിയെ പിടിച്ചു ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഒരു കുട്ടി എന്നോട് എഴുന്നേറ്റ് എന്ന് ചോദിച്ചു, സാറേ അപ്പം മുങ്ങിച്ചാകാൻ തുടങ്ങുന്നവൻ കഷണ്ടിയാണെങ്കിൽ അവൻ്റെ എവിടെ പിടിക്കും സാറേ? ഒറ്റ ചോദ്യം. അന്ന് എൻ്റെ അടപ്പ് തീർക്കും, ഇതുവരെ അടപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ സാറേ ഈ സൗത്ത് പാമ്പാടിയെ സാറ് ഇപ്പം മിസ് ചെയ്യുന്നുണ്ടോ? കർമ്മഭൂമി എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, മനസ്സിൽ നിന്ന് പാറുന്നില്ലല്ലോ. നമ്മൾ പലതരം കാഴ്ചകളുണ്ട് മനസ്സിൽ കാണുന്നുണ്ട്. സൗത്ത് പാമ്പ എൻ്റെ സ്കൂളിനെ കുറിച്ച് ഒരു കവിത തന്നെ ഞാൻ അവിടെ നമ്മൾ ഇറക്കിയ അഞ്ജലി എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്, സ്മരണീയ, ഞാനിരുന്ന കാലത്ത് ഇറക്കിയതാണ്. അതിനകത്ത് സൗത്ത് പാമ്പാടി സ്കൂളിനെ കുറിച്ച് ഒരു കവിത തന്നെ എൻ്റെ ഉണ്ട്. നിങ്ങളത് പഴയ ആൾക്കാരുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുത്ത് വായിക്കാവുന്നതാണ്. ദക്ഷിണ പാമ്പാടി പ്രദക്ഷിണം വെക്കുന്ന ഒരു ഉഗ്രം എഴുതിയിട്ടുണ്ട്. നല്ല കവിത അതിനകത്ത്, ഇപ്പോൾ ഞാൻ വരികൾ ഓർമ്മിക്കുന്നില്ല, ആ കവിത അതിനകത്ത് അച്ചടിച്ച് വന്നിട്ടുണ്ട്. അഞ്ജലി എന്ന് പറയുന്ന എൻ്റെ അത് ഇവിടെ ഇരിപ്പുണ്ട്, എവിടാന്ന് ഓർക്കുന്നില്ല. ഒരു കോപ്പിയുണ്ട്, അത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു ജൂബിലി നമ്മൾ ആഘോഷിച്ചല്ലോ. ആ ജൂബിലി ആഘോഷിച്ച സമയത്ത് ഒരു സ്മരണികയാണ് അത്. ഈശോസാറിൻ്റെ കാല ഈശോസാറെ തോന്നുന്നു 2003 അങ്ങനെയാണ്. ഞാനായിരുന്നു അതിൻ്റെ ചീഫ് എഡിറ്റർ. അപ്പം എൻ്റെ കവിതയുണ്ട്, എൻ്റെ ഞാൻ രേഖകളൊക്കെ അതിനകത്ത് ഒരു ഒരുപാട് സംഗതികൾ അതിനകത്ത് നമ്മൾ എഴുതിയിട്ടുണ്ട്. ആ ഒരു കോപ്പി എവിടെയെങ്കിലും പിള്ളേരുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുത്താൽ വളരെ പ്രധാനമായിട്ട് അതിനകത്ത് കിട്ടുന്നതാണ്. അപ്പോൾ സാറിന് ഈ പുതിയ ഇത് നമ്മുടെ എഴുത്തുന്ന അതിലെ എല്ലാവിധ ഭാവങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ വക എല്ലാവിധ ആശംസകളും. ഞാൻ പുസ്തകങ്ങൾ ഇറക്കി കഴിയുമ്പോഴത്തേനും ഞാൻ നിങ്ങളെ അറിയിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വേണ്ട രീതിയിൽ അതിന് സഹായവും സഹകരണങ്ങളും തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു തരുന്നു. ഞാൻ വരി തുടങ്ങി ദക്ഷിണ പാമ്പാടി പ്രദക്ഷിണം വെക്കുന്ന അക്ഷര കല്ലൂലിനി എന്നാണ് ആ ഗ്രന്ഥം. നമ്മുടെ മറ്റേ നമ്മുടെ സ്കൂളിനെ കുറിച്ച് എൻ്റെ ഒരു കവിതയാണ്. അത് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളെടുത്ത് വായിക്കുന്നത് നന്നായിരിക്കും. അപ്പം അതിനെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ഭാവന, അത് ഞാൻ എഴുതിയത് നമ്മുടെ കുറ്റിക്കൽ ബസ് സ്റ്റോപ്പില്ലേ, ബസ് സ്റ്റോപ്പിലോട്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ സെന്റ്മറിയ വണ്ടി വരുന്നത് 4:05 നമ്മൾ 4 ഇങ്ങോട്ട് വന്നിരുന്ന 5 കൊണ്ട് മനസ്സിൽ തോന്നിയ കവിതയാണ്. അവിടെ ഒരു കല്ലിങ്ങനെ കിടപ്പുണ്ട്, ഒരു കരിങ്കൽ. ഇപ്പോൾ കൊണ്ടുവന്ന് എനിക്കറിയാമല്ലോ, ഓട്ടോയ്ക്ക് അവിടെ കിടക്കുന്നുണ്ട് ഒരു കല്ല്. ആ കല്ലിൽ ഇങ്ങനെ കയറി ഞാൻ കിട്ടിയാൽ ഇങ്ങനെ മതിലെ മതിലുണ്ടല്ലോ സ്കൂൾ, മറ്റേ സ്കൂളുണ്ട് മതിൽ, ആ സ്കൂളിൻ്റെ മതിലെ ഇങ്ങനെ ചാരി നിൽക്കും. 5 ഉണ്ടല്ലോ സെന്റ്മറിയ വരെ. അപ്പം അങ്ങനെ ചാരി നിൽക്കുന്ന സമയത്ത് മനസ്സിൽ തോന്നിയ കവിതയാണ് അത്. വീട്ടിൽ വന്ന് അന്നേരം അതങ്ങ് പകർത്തി അങ്ങനെയൊക്കെയാണ് ഓരോ ഓരോ കവിതകൾ ജനിക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് അതെല്ലാം. 82-83 ബാച്ച് നിങ്ങളിങ്ങനെ ഒരു സംരംഭം വളരെ തുടങ്ങിയിരിക്കുന്നതിൽ വളരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. മാത്രമല്ല നമ്മൾ ഒരുപാട് ബാച്ചിലും അല്ലാതെയൊക്കെ പഠിച്ച പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ നിങ്ങൾ ധാരാളം സഹായം ചെയ്യുമെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഈ കൂട്ടായ്മ കൂടുതൽ വിപുലീകരിച്ച് കൂടുതൽ പേരിലേക്ക് സഹായങ്ങളൊക്കെ എത്തിക്കാനായിട്ട് സാധിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇങ്ങനെ ഒരു സംരംഭത്തിൽ ഇവിടെ വന്നതിൽ നിങ്ങളോടുള്ള അഗേതവുമായ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തോളൂ. താങ്ക് യു, താങ്ക് യു. കുഞ്ഞുങ്ങളെത്തിനെട്ടായിട്ട് ഇത്രയും നാളുകളായിട്ടും ഞങ്ങൾ അന്വേഷിച്ചു തന്നെ വളരെ വളരെ സന്തോഷം. അധ്യാപകർ സാധാരണ രീതിയിൽ റിട്ടയർഡായി കഴിഞ്ഞാൽ അധ്യാപകരെ അവർക്ക് അന്വേഷിക്കുന്നവരുള്ളൂ. അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് പിള്ളേരെ ഞങ്ങൾ അന്വേഷിച്ചു വരുന്നത്. നിങ്ങൾ കാണിച്ചു മാത്രമേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാത്രമായിട്ട് ചെയ്യത്തക്ക രീതി, അല്ലെങ്കിൽ അവർക്ക് മാതൃകയായിരിക്കണം. എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കണം. സ്നേഹത്തിലും സന്തോഷത്തിലും കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ വളർത്തുകയും ചെയ്യണം. ഞങ്ങൾ നല്ലൊരു ഭാവി നിങ്ങൾ കെട്ടിക്കൊടുക്കണം. നിങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ക്രിസ്മസ് ആശംസകൾ നേരുന്നു, പുതുവർഷാശംസകൾ നേരുന്നു. എല്ലാ നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലെ എൻ്റെ എല്ലാ കുട്ടികൾക്കും ക്രിസ്മസ് ആശംസകൾ.
ഭാവിയിൽ എല്ലാ പാവങ്ങളും ആശംസിക്കുന്നു. എനിക്ക് ഇപ്പം ഈ കാലം വയ്യാത്ത ഇപ്പോഴും എന്നെ ഓർക്കാൻ സാധിക്കുന്നതിൽ നന്ദിയോട്. ഞാൻ എല്ലാവരെയും അന്വേഷിക്കുന്നു, എൻ്റെ കുട്ടികളെ. കുട്ടികളല്ല ഇപ്പം, കുട്ടികളല്ല ഒരു അമ്മമാരും വല്യമ്മമാരും ഒക്കെ എല്ലാവരോടും തിരക്കുന്നു, എല്ലാവർക്കും ക്ഷേമം അന്വേഷിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ത്യയിലും ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എല്ലാ ഭാഗങ്ങളിലും ലോകം മുഴുവനും വ്യാപരിച്ചിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തോട് എല്ലാവരോടും കൂടി പറയുന്നു, നിങ്ങൾ എവിടെയായിരുന്നാലും സത്യം അസത്യം വിശുദ്ധിയോടും കൂടെ ജീവിക്കണം. നമ്മുടെ ഈ കോവിഡ് കാലത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടതായ എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് കോവിഡ് നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഒന്നും ഭയപ്പെടാതെ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട്, ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ എല്ലാവരും മുന്നോട്ട് പോവുക. എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ. താങ്ക് യു. വിദ്യാർത്ഥി സമൂഹത്തിൽ ഉൾപ്പെട്ട 90 വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി വന്നു ചേർന്ന ഈ പുതിയ ശിഷ്യഗണത്തിൽ ഉൾപ്പെടുന്ന പ്രത്യേകമായ നന്ദി പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭൂതകാല സ്മരണകൾ ഞങ്ങളെ ഉണർത്താൻ ഈ സന്ദർശനം പര്യാപ്തമാക്കി തന്ന ഉത്തരീക്ഷയുള്ള ടീച്ചറും ഈ കാലഘട്ടത്തിൽ പഠിപ്പിച്ച ഞങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തന്ന എല്ലാ വിദ്യാർത്ഥി സമൂഹത്തെ ഓർത്ത് സന്തോഷമായിട്ട് ഞങ്ങൾ ഈ അനുഭവങ്ങളെല്ലാം പങ്കുവെക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനം. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ, ഞങ്ങളെ ആദരിച്ചതിന് നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. നിങ്ങൾ വീട്ടിൽ വന്നാൽ പ്രവീണും അനീഷേ ബൈജു, ആ പ്രവീൺ അനീഷ് ബൈജു എന്നിവരുടേതായ നന്ദി അറിയിക്കുന്നു. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു, പുതുവർഷ ആശംസകൾ നേരുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. താങ്ക് യു.